ഹായ് ഗേയ്സ്, അസ്സാം വലൈക്കും, ഗുഡ് മോർണിംഗ്. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അന്നൊരു വേറെ പ്രോഡക്റ്റ് കൊണ്ടാണ് വന്നിക്കണേ. ഇത് കുറിച്ചിട്ട് ഇപ്പോൾ എല്ലാവർക്കും അറിയിരിക്കും. ടൈലർമാർക്ക് യൂസ് ചെയ്യുന്നതാണ്. അതിന് മെഷീനിൽ വെക്കുന്ന മോട്ടർ. മെഷീൻ മോട്ടർ വെക്കുന്ന ഇപ്പോൾ രണ്ട് ഐറ്റം ഉണ്ട്. ഒന്ന് ചെറുതുണ്ട്, ഒന്ന് വലുതുണ്ട്. അത് ഏതെങ്കിലും ഒരു മോട്ടർ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കാണിച്ചു തരാം. ഞാൻ അതിൻ്റെ ഫോട്ടോ, ബോക്സിൻ്റെ ഫോട്ടോ മോട്ടറിൻ്റെ. ഇതാണ് മോട്ടർ. നല്ല മോട്ടറാണ്, ഇന്ത്യൻ്റെ മോട്ടറാണ് കേട്ടോ. ഇതാൻ്റെ റെഗുലേറ്റർ. ഇതിൻ്റെ എങ്ങനെയാണ് പറഞ്ഞുതരാം. ഇതിൽ ഈ പിന്നുണ്ടാവും, ഇവിടെ ഈ പിന്നുണ്ടാവും. പിന്നെ പ്ലഗ് കണക്ട് ചെയ്യുക, ഇതാമത്തെ